ഡിവൈഫൈന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിപ്പോഴേ അതൊരു ഭരണകക്ഷി ആയിരിക്കുമ്പോൾ ഡിവൈഫൈയുടെ സംസ്ഥാന അധ്യക്ഷനായതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ? അങ്ങനെ ഇപ്പം ഭരണകക്ഷി എന്നൊന്നും ഡിവൈഎഫ്ഐയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഡിവൈഎഫ്ഐ പൊതുവെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കുറച്ചുകൂടി സമരാത്മകമായിരിക്കും. പടികൊള്ളാൻ അവസരം ഉണ്ടോ? അടികൊള്ളലൊക്കെ സാങ്കേതികത്തല്ലേ, അതൊക്കെ ഓരോ സാഹചര്യത്തിനനുസരിച്ചാണ്. അതിപ്പോഴും ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ കേസെടുക്കും. ചിലപ്പോൾ എത്ര സ്ഥലത്ത് അടികൊണ്ട്, പണ്ട് ഈ സ്വാശ്രയ സമരം യൂണിവേഴ്സിറ്റി സമരത്തിലെ എസ് എഫ് ഐ വിദ്യാർത്ഥി സഖാക്കൾക്ക് ക്രൂരമായി അടികിട്ടി. ഇതിപ്പോൾ ഓർമ്മ, നമ്മൾ കൈപൊട്ടിയ ഫിദൽ എസ് എഫ് ഐയുടെ ഇവിടുത്തെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ്, ഫിദൽ കൈപൊട്ടി. അപ്പോൾ അതൊക്കെ ഏത് ഭരണത്തിലായാലും സംഘടന വളരെ നല്ലത് പ്രതിപക്ഷത്തിരിക്കുമ്പോ തോന്നില്ലേ? ഏയ്, ഇപ്പൊ സംഘടനക്ക് എന്താ മോശം? ഏറ്റവും നല്ല രീതിയിൽ വളരെ ഇപ്പൊ മനുഷ്യ ചങ്ങല, ഒരു സംഘടനക്ക് പോലും ആലോചിക്കാൻ പറ്റാത്ത ഒരു മറ്റൊരു പ്രതിപക്ഷ കക്ഷികൾക്കൊന്നും ആലോചിക്കാൻ പറ്റാത്ത ഒരു മുന്നേറ്റമല്ലേ മനുഷ്യ ചങ്ങല കൊണ്ട് ഉണ്ടാക്കിയത്. കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ അങ്ങേ അറ്റം വരെ യുവജനങ്ങൾ അണിനിരന്ന് വലിയ രീതിയിൽ ഒരു താക്കീതായി. അതിനു മുമ്പ് ഞങ്ങൾ ആസ്ക് ദ പി എം ക്യാമ്പയിൻ എടുത്തില്ലേ, പ്രധാനമന്ത്രി കേരളത്തിൽ വരുമ്പോൾ യുവജനങ്ങളുമായിട്ട് സംവദിക്കുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടായ അതിന് ഭയങ്കര ഒരു ഹൈപ്പായിരുന്നു നിങ്ങൾ മാധ്യമങ്ങളൊക്കെ കൊടുത്തത്. പ്രധാനമന്ത്രി വരുന്നു, ചെറുപ്പക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളതിനെ പൊളിച്ചില്ലേ. എന്തൊക്കെ പറഞ്ഞാലും ആളുകളുടെ ഇടയിൽ ഞങ്ങളുടെ ഒരു ഇടപെടൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല. ഞങ്ങൾ 100 ചോദ്യം തയ്യാറാക്കി, ആ ചോദ്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വെച്ചു, എല്ലാ ജില്ലയിലും ക്യാമ്പയിൻ വെച്ചു. എറണാകുളത്ത് തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇവരെ എറണാകുളത്ത് തന്നെ ഇവർ അവിടെ ക്യാമ്പയിൻ വെച്ച് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് വലിയൊരു ഈ പൊതിച്ചോർ ആരുടെ ഐഡിയ? പൊതിച്ചോട് സത്യത്തിൽ തിരുവനന്തപുരത്ത് ഐസാജു നമുക്ക് ഭാരവാഹിയിരിക്കുന്ന സമയത്ത് അവിടെ തുടങ്ങിയതാണ് തുടക്കം. പക്ഷെ അതിൻ്റെ ഒരു ചെറിയ രൂപങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ യൂണിറ്റുകളിൽ നിന്ന് ഹോസ്പിറ്റലുകളിൽ കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ കുറച്ചുകൂടി വിപുലമായി ഐസാജു അവിടുത്തെ ഡിവൈഎഫ്ഐയുടെ ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് തുടങ്ങിയതാണ്. അത് പിന്നെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തു സ്റ്റേറ്റ് ലെവലിൽ കൊണ്ടുവന്ന് അല്ല, ഇവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചത് ഞാൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ആ കമ്മിറ്റിയാണ്, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നത്. സ്റ്റേറ്റ് വൈഡ് ഒരു കോർഡിനേഷൻ കൊണ്ടുവന്ന് എപ്പോഴാണ്? അത് റഹീം സഖാവൊക്കെ ഭാരവാഹിയായിരിക്കുന്ന സമയത്താണ്. അത് ശരിക്കും സംഘടനയ്ക്കൊരു ഒരു ഒരു ഉണർവ് നൽകിയ പദ്ധതിയാണ്. തീർച്ചയായിട്ടും നല്ല പണ്ടൊക്കെയാണ് സമരം ചെയ്യാൻ വേണ്ടി സംഘടനയെ ശക്തിപ്പെടുത്തായിരുന്നു, ഇപ്പം അത് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പൊതിച്ചോറ് കൊടുത്താൽ സംഘടന ഒന്നുകൂടി. ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിനെതിരെ എന്തെല്ലാം സമരങ്ങളാണ് ഞങ്ങൾ ഏറ്റെടുത്തത്. എന്നാലും പണ്ട് പ്രതിപക്ഷത്തിരിക്കുമ്പോഴുള്ള ഒരു ഊറ്റുണ്ടാവില്ല. അത് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ ഈ ചാരിയിട്ട വാതിൽ ആരെങ്കിലും ചവിട്ടി തുറക്കുമോ? എൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിനെതിരെ അത്ര ശക്തമായ സമരം ചെയ്യേണ്ടതാണ്. അല്ല, ഈ കേരളത്തിലാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്ര സർക്കാരിനെതിരെ ഞങ്ങൾ ഡൽഹി പോയി സമരം ചെയ്തല്ലോ. ഡിവൈഎഫ്ഐ വെരിസ് അവർ ജോബ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുദ്രാവാക്യം വെച്ച് ഡൽഹിയിലും സമരം ചെയ്തു. റെയിൽ റോക്കോ സമരങ്ങൾ, ട്രെയിൻ തടയൽ സമരങ്ങൾ ഇത്ര തവണയായി നടത്തി ഞങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള സമരങ്ങളൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. പിന്നെ കേരളത്തിലെ ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പം യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമനം ഒക്കെയാണ് 42.4% പി എസ് സി. കേരളത്തിലെ പി എസ് സി ആണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന്. എങ്ങനെയാണ്? ലേറ്റസ്റ്റ് 46% ആയി. അപ്പോൾ ഇപ്പോൾ ഉപദേശിക്കുമല്ലോ രാഷ്ട്രീയ ഇടയ്ക്ക്. പിന്നെ ഇപ്പം നല്ല രാഷ്ട്രീയ ധാരണയുള്ള, നല്ല വായനയുള്ള, നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കി ഐഡിയ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഐഡിയ ഉപ്പനേക്കാളും നല്ല ഐഡിയ എനിക്ക് തന്നെയുണ്ട്, പുതിയ കാലത്തെ ഐഡിയകൾ. പണ്ടും പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാനും പിന്നെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ സെറ്റപ്പുകൾ വേറെ ഉണ്ട് അല്ലേ? അത് വേറെ തന്നെയാണ്.